നമസ്കാരം. ആഴ്ചവട്ടത്തിലേക്ക് എല്ലാ സിസിടിവി പ്രേക്ഷകർക്കും സ്വാഗതം. പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും തുരത്തുക എന്നത് ഏറെ പ്രയാസകരമായ ഒന്നാണ്. എന്നിരുന്നാലും വലിപ്പച്ചെറുപ്പ ഭേദമന്യേ ഏവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ അതെല്ലാം ഒരു പരിധിവരെ മറികടക്കാവുന്നതുമാണ്. ഇവിടെ ഒഴിവു സമയത്ത് തുണിസഞ്ചി നിർമ്മിക്കുകയാണ് വിദ്യാർത്ഥികൾ. ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് തുണിസഞ്ചി നിർമ്മിച്ചത്. വന്നതിനുശേഷം സ്കൂൾ സ്വീ
ഒളിച്ച് അകത്തു കടന്നത്. തുടർന്ന് ഇയാളെ പെരുമ്പിലാവിലെ അൻസാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ നാട്ടുകാരുടെ വൻ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് പിന്തുടരുന്നില്ല എന്നതാണ് ഈയൊരു സംഭവത്തിലൂടെ മനസ്സിലാക്കാനാവുന്നത്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള വാഹന പരിശോധനകൾ നിരോധിക്കുകയും കൂടാതെ നിർത്താതെ പോയ വാഹനങ്ങളെ പിന്തുടർന്ന് നടപടികൾ സ്വീകരിക്കുന്നതിനെതിരെ കർശന രീതിയിലുള്ള സർക്കാർ നിർദ്ദേശം ഉണ്ടെന്നിരിക്കെയാണ് ഇങ്ങനെയൊരു സംഭവം അരങ്ങേറിയത്. മനുഷ്യത്വപരമല്ലാത്ത മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നിലപാടിലൂടെ അണഞ്ഞുപോയത് ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷകളാണ്. എരുമപ്പെട്ടി ഗവൺമെന്റ് LP സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് മുറികളുടെ നിർമ്മാണത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നിർമ്മാണ ജോലികൾക്കായി ക്ലാസ് മുറിയിൽ നിന്ന് വിദ്യാർത്ഥികളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. വിവാദങ്ങൾക്കിടയിലാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് എരുമപ്പെട്ടി സർക്കാർ LP സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് മുറി നിർമ്മാണത്തിനായി വീണ്ടും ഫണ്ട് അനുവദിച്ചത്. 2018-19 വർഷത്തിലെ പദ്ധതിയിൽ സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മാണത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചിരുന്നു. എന്നാൽ നിർമ്മാണം നടത്താതെ നിർമ്മാണം പൂർത്തീകരിച്ചുവെന്ന് രേഖയുണ്ടാക്കി ഫണ്ട് തട്ടിയെടുക്കാൻ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരുന്ന കാഡ്കോ കമ്പനി ശ്രമം നടത്തി. ഇത് പരാതികൾക്കും വൻ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കിയിട്ടുണ്ട്. എരുമപ്പെട്ടി സർക്കാർ സ്കൂളിന് അനുവദിച്ച ഫണ്ട് വകമാറ്റി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാനേജറായുള്ള സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മിച്ചെന്നും വ്യാജരേഖയുണ്ടാക്കി ഫണ്ട് തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നും ആരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സമര പരിപാടികൾ നടന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഈ സ്കൂളിൽ സ്മാർട്ട് ക്ലാസ് റൂം നിർമ്മിക്കാൻ വീണ്ടും 5,50,000 രൂപ അനുവദിച്ചത്. നിർമ്മാണത്തിനായി നിലവിലെ ഓഫീസ് റൂമാണ് തെരഞ്ഞെടുത്തത്. ആഴ്ചകൾക്ക് മുമ്പ് ഓഫീസ് റൂം ഒഴിഞ്ഞ് ഫർണിച്ചറുകളും ഓഫീസ് സാമഗ്രികളും തൊട്ടടുത്ത് പ്രവർത്തിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമിലേക്ക് മാറ്റി. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. പഴയ കെട്ടിടങ്ങളിൽ ക്ലാസ് റൂമുകൾ പ്രവർത്തിച്ചിരുന്ന ഒരു ബ്ലോക്ക് പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം സ്കൂളിൽ നടക്കുന്നുണ്ട്. ക്ലാസ് മുറികൾ കുറവുള്ളതിനാൽ കുട്ടികൾ വളരെ പ്രയാസപ്പെട്ടാണ് നിലവിൽ പഠനം നടത്തുന്നത്. ഇതിനിടയിലാണ് സ്മാർട്ട് ക്ലാസ് നിർമ്മാണത്തിനായി ഒരു റൂം കൂടി വിട്ടുകൊടുത്തിരിക്കുന്നത്. നിലവിലെ സ്മാർട്ട് ക്ലാസ് റൂമിനെ ഓഫീസ് റൂമാക്കി മാറ്റുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ഒരു ക്ലാസ് മുറി നഷ്ടപ്പെടുകയാണ്, അതുപോലെ തന്നെ അതിനുവേണ്ടി വിനിയോഗിച്ച പണം നഷ്ടപ്പെടുകയാണ്. എന്നിട്ട് പകരം ഓഫീസ് റൂമിനെ സ്മാർട്ട് ക്ലാസ് റൂമാക്കുന്ന നടപടികൾ കൈക്കൊള്ളുമെന്നാണ് അധികാരികൾ പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രവേശനങ്ങൾ ആരെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. സർക്കാർ അനുവദിക്കുന്ന പണം ഇത്തരത്തിൽ അഴിമതി നടത്തി തട്ടിയെടുക്കുന്ന കമ്പനിക്കും അതിന് കൂട്ടുനിൽക്കുന്ന സ്മാർട്ട് ക്ലാസ് മുറി നിർമ്മാണത്തിനായി അനുവദിച്ച ഫണ്ട് വകമാറ്റിയെന്ന ആരോപണങ്ങൾ കെട്ടടങ്ങും മുന്നെയാണ് വീണ്ടും ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല ഫണ്ട് തട്ടിയെടുക്കാൻ നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കാഡ്കോ കമ്പനിക്ക് തന്നെയാണ് പുതുതായി നിർമ്മാണ ചുമതല നൽകിയിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. എത്ര തന്നെ രോക്ഷം പ്രകടിപ്പിച്ചിട്ടും അതൊന്നും ബന്ധപ്പെട്ടവരെ ബാധിക്കുന്നില്ലെന്നത് വേണം കരുതാൻ. എന്നാൽ ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോകാൻ ഒരുങ്ങുകയാണ് കോൺഗ്രസ്. ഉപയോഗശൂന്യമായി പുറത്തേക്ക് വലിച്ചെറിയുന്ന പാഴ്ക്കുപ്പികളിൽ വർണ്ണവസന്തം തീർക്കുകയാണ് കുന്നംകുളം കക്കാട് സ്വദേശിനിയായ ചിങ്ങമ്പറമ്പിൽ ജയ്ഷി മോഹൻദാസ്. കഴിഞ്ഞ 6 മാസക്കാലമായി ജയ്ഷി പാഴ്ക്കുപ്പികളിൽ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുകയാണ്. കുന്നംകുളത്ത് നടന്ന ദേശീയ സരസ്മേളയാണ് ജയ്ഷിക്ക് പ്രചോദനമായത്. സരസ്മേളയിൽ ഇതര സംസ്ഥാനക്കാർ ഇത്തരത്തിലുള്ള ക്രാഫ്റ്റ് വർക്കുകൾ വിപണിക്കായി ഒരുക്കിയിരുന്നു. ഇത് കണ്ട ജയ്ഷി എന്തുകൊണ്ട് തനിക്കും ഒഴിവു സമയങ്ങൾ ഇത്തരത്തിൽ പാഴ്ക്കുപ്പികൾ ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റ് നിർമ്മാണം നടത്തിക്കൂടാ എന്ന് ആലോചിച്ചതോടെയാണ് ക്രാഫ്റ്റ് നിർമ്മാണം തുടങ്ങിയത്. ആദ്യം മുതൽ തന്നെ താൻ നിർമ്മിക്കുന്ന ക്രാഫ്റ്റുകളുടെ ഭംഗി കണ്ട് ഭർത്താവ് മോഹൻദാസും സുഹൃത്ത് ബിന്ദു എലിസബത്തും കൂടുതൽ പ്രചോദനമായി എത്തിയതോടെയാണ് ക്രാഫ്റ്റ് നിർമ്മാണം ഏറെ വിപുലമാക്കാൻ ജയ്ഷി തീരുമാനിച്ചത്. ഏപ്രിലിൽ സരസ്മേള കണ്ടപ്പോഴാണ് എനിക്ക് അവിടെ 1-2 ബോട്ടിലൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു ഒരു സ്റ്റോറിൽ. അപ്പോഴാണ് ഇങ്ങനെ ഇത് ചെയ്യാം എന്നുള്ളൊരു മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം തോന്നി ഞാൻ ചെയ്തു തുടങ്ങിയത്. അങ്ങനെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു, അപ്പം എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ പിന്നെ എനിക്ക് ഓർഡറൊക്കെ കിട്ടി തുടങ്ങി. എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടുതൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞത് എൻ്റെ ഫ്രണ്ട്സാണ്. പ്രത്യേകിച്ചും എൻ്റെ ഒരു ഫ്രണ്ട് 5-ാം ക്ലാസ് തൊട്ട് 10 വരെ പഠിച്ച ബിന്ദു എലിസബത്ത് എന്ന് പറഞ്ഞിട്ടുള്ള കുട്ടി 5-ാം ക്ലാസ് സ്കൂളിലെ ടീച്ചറാണ്. എൻ്റെ കൂടെ നിന്ന് എല്ലാവരും എന്നെ നിർബന്ധിച്ച് ജയിച്ച അവരുടെ പേര് ഈ സമയത്ത് പറയാതിരിക്കാൻ പറ്റില്ല എനിക്ക്. അതുപോലെ തന്നെ എല്ലാ ഫ്രണ്ട്സും വീട്ടുകാരുടെയും എല്ലാ സപ്പോർട്ടും ഉണ്ട്. സുഹൃത്തുക്കൾ വഴി ശേഖരിച്ച കുപ്പികൾ ഉപയോഗിച്ച് 150 ക്രാഫ്റ്റുകൾ നിർമ്മിക്കുകയും ഇതിൽ 60 വിൽപ്പന നടത്തുകയും ചെയ്തു. ക്ലേ, ആക്രിലിക് പെയിന്റ്, ഡെക്കോപാഷ് ടിഷ്യൂ, വൈറ്റ് ഗ്ലൂ എന്നിവയാണ് ക്രാഫ്റ്റ് നിർമ്മാണത്തിനായി പ്രധാനമായും ഉപയോഗിക്കുന്നത്. 300 മുതൽ 850 രൂപ വരെയാണ് വില. ആദ്യം കൗതുകത്തിനാണ് പാഴ്ക്കുപ്പികൾ ഉപയോഗിച്ചുള്ള ക്രാഫ്റ്റ് നിർമ്മാണം ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ നല്ലൊരു വരുമാന മാർഗം കൂടിയാണിതെന്നും
കുറഞ്ഞ ചെലവിൽ കൂടുതൽ ഭംഗിയോടെ റൂമുകൾ അലങ്കരിക്കാമെന്നതിനാൽ ഇത്തരം ക്രാഫ്റ്റുകൾക്ക് ആവശ്യക്കാർ ഏറെയാണെന്നും ജയ്ഷി പറയുന്നു. ക്രിസ്മസ്, വാലന്റൈൻസ് ഡേ തുടങ്ങി വിശേഷ ദിവസങ്ങൾക്കും നിരവധി ആളുകളാണ് ക്രാഫ്റ്റുകൾ വാങ്ങാനായി ഇവിടെ എത്തുന്നത്. ഓർഡറുകൾക്കനുസരിച്ചും ക്രാഫ്റ്റുകൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഉപയോഗശൂന്യമായി ഉപേക്ഷിക്കുന്ന കുപ്പികളെ മനോഹര കലാസൃഷ്ടികളാക്കി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേക പരിശീലനമൊന്നും ഇല്ലാതെയാണ് ഒഴിവു സമയത്തെ ഒരു വിനോദമായി ജയ്ഷി തന്റെ കലാസൃഷ്ടികൾ ഒരുക്കുന്നത്. ഏതുതരം കുപ്പികളും ജയ്ഷിയുടെ കയ്യിൽ കിട്ടിയാൽ മനോഹരമായ ആർട്ട് പീസുകളാക്കി മാറ്റുകയാണിപ്പോൾ. പാഴ്വസ്തുക്കൾ വലിച്ചെറിയുന്ന സംസ്കാരത്തിൽ നിന്നും അവയെ ഉപയോഗപ്രദമായ രീതിയിൽ മാറ്റിയെടുക്കുന്ന രീതിയിലേക്ക് നാം മാറേണ്ടതുണ്ട്. നാടിനെ മാലിന്യമുക്തമാക്കുന്നതിനൊപ്പം തന്നെ അതൊരു പക്ഷേ വീട്ടമ്മമാർക്ക് മാനസിക ഉല്ലാസത്തിനുപരി വരുമാന മാർഗത്തിലേക്ക് കൂടി വഴി തുറക്കുമെന്ന് ജയ്ഷിയിലൂടെ തെളിയുകയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ അകാരണമായി ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ചും തന്നെ തിരിച്ചെടുക്കണമെന്ന് ആവശ്യപ്പെട്ടും കുത്തിയിരിപ്പ് സമരം നടത്തിയിരിക്കുകയാണ് വേലൂർ സ്വദേശിനിയായ സ്നേഹലത ബേബി. RMLP സ്കൂളിലെ വർഷങ്ങളായി ചെയ്തുവരുന്ന ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ജോലി ഒരു സുപ്രഭാതത്തിൽ ഇല്ലാതായപ്പോൾ ഇനിയെന്തെന്നറിയാതെ പകച്ചു നിൽക്കുകയാണിവർ. 9 വർഷമായി സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന ജോലിക്കാരിയാണ് സ്നേഹലത ബേബി. 25 വർഷത്തോളം സ്നേഹലതയുടെ മാതാവായിരുന്നു ഇവിടുത്തെ ജോലിക്കാരി. പ്രായാധിക്യത്താൽ ഇവരുടെ ജോലി മകൾക്ക് നൽകുകയായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ പാചകത്തിനായി കൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കളിൽ കേടുവന്ന് ഉപയോഗിക്കാൻ കഴിയാത്തവയുടെ ഫോട്ടോ സ്നേഹലത ഫോണിൽ പകർത്തി സ്കൂൾ അധികൃതർക്ക് കാണിച്ചു കൊടുത്തിരുന്നു. ഇത് പരിഹരിക്കാൻ നടപടി സ്വീകരിക്കുന്നതിനു പകരം സ്കൂൾ അധികൃതർ ഫോട്ടോ എടുക്കുന്നതിന് വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകുകയാണുണ്ടായത്. സദുദ്ദേശത്തോടെയാണ് താൻ ഫോട്ടോ എടുത്തതെന്നും അത് മറ്റാർക്കും താൻ അയച്ചു കൊടുത്തിട്ടില്ലെന്നും മറുപടി നൽകിയെങ്കിലും വിശദീകരണം തൃപ്തികരമല്ലെന്ന് അറിയിച്ചാണ് പിരിച്ചുവിട്ടത്. ജോലി പോയതോടെ സ്നേഹലതയും കുടുംബവും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. പ്രായമായ അമ്മയും വിധവയും ക്യാൻസർ രോഗിയുമായ സഹോദരിയും കുട്ടിയും വികലാംഗനും രോഗിയുമായ അമ്മാവനോടൊപ്പമാണ് വിധവയും 2 മക്കളും അടങ്ങിയ സ്നേഹലതയുടെ കുടുംബം. നിരാശ്രയരും നിർധനരുമായ കുടുംബാംഗങ്ങളുടെ ഏക ആശ്രയവും സ്നേഹലതയാണ്. നിയമവിരുദ്ധവും ചട്ടവിരുദ്ധവുമായ നടപടി റദ്ദാക്കണമെന്നും സർവീസ് ആനുകൂല്യത്തോടെ ജോലിയിൽ പ്രവേശിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സ്നേഹലതയുടെ സ്കൂളിന് മുന്നിലുള്ള കുത്തിയിരിപ്പ് സമരം. പാചകത്തിനായി കൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കൾ കേടുവന്നത് ഫോണിൽ പകർത്തി ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് സ്നേഹലതയ്ക്ക് വിനയായത്. സതുദ്ദേശം എത്ര തന്നെ വിശദീകരിച്ചിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടതോടെ ഒരു കുടുംബത്തിന്റെ തന്നെ ഏക ആശ്രയമാണ് ഇല്ലാതായിരിക്കുന്നത്. ഇതോടുകൂടി ഈ വാരത്തെ ആഴ്ചവട്ടം പൂർത്തിയാകുന്നു. പുത്തൻ വാർത്തകളുടെ വിശകലനവുമായി കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം. ഇതോടുകൂടി ഈ വാരത്തെ ആഴ്ചവട്ടം പൂർത്തിയാകുന്നു. പുത്തൻ വാർത്തകളുടെ വിശകലനവുമായി കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം.